അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നെയ്യപ്പം. നമുക്കിന്ന് നല്ല ചൂടുള്ള നെയ്യപ്പം ചുട്ടെടുക്കാം. ഇതിനായി 1.5 ഗ്ലാസ് പച്ചരി കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത അരിയാണിത്. നെയ്യപ്പത്തിന് പൊടിക്കുമ്പോൾ ഇത്തിരി തരിയോടുകൂടി തന്നെ നമ്മൾ പൊടിക്കണം. ഇനി ഇതിലേക്ക് 100 ഗ്രാം മൈദ ചേർക്കുന്നുണ്ട്. 1/2 സ്പൂൺ എള്ള്, 1/2 സ്പൂൺ ജീരകവും ഏലക്കായവും പൊടിച്ചത്, 1 സ്പൂൺ തേങ്ങ ചെറുതായി കൊത്തിയരിഞ്ഞത് എന്നിവ ചേർക്കുന്നു. ഇനി ശർക്കരപ്പാനി അരിച്ചൊഴിക്കാൻ പോവുകയാണ്. ഇതിനായി 6 ശർക്കര ഉരുക്കിയ പാനിയാണിത്. ഇനി കൈകൊണ്ട് ഇത് നന്നായി കുഴച്ച് ചേർക്കുക. ശർക്കരപ്പാനി കുറച്ച് കുറച്ചായി ചേർത്തിട്ടാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഈ കട്ടിയിലായാൽ നമ്മുടെ നെയ്യപ്പം ചുടാനുള്ള മാവ് തയ്യാറായി. ഈ മാവ് 1 മണിക്കൂർ അനക്കാതെ വെക്കുക. 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് ചുട്ടെടുക്കാൻ പോവുകയാണ്. ഞാൻ നെയ്യപ്പം അടുപ്പിൽ വെച്ചാണ് ചുട്ടെടുക്കുന്നത്. ഇതിനായി എണ്ണ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ലോണം റെഡിയായി കഴിഞ്ഞു. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചുടാനായി ഉപയോഗിക്കുന്നത്. 1 സ്പൂൺ നിറച്ച് മാവെടുത്ത് തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുകയാണ്. നമ്മുടെ നെയ്യപ്പം ഒരു സൈഡ് വെന്ത് കഴിഞ്ഞു. ഇനി ഒന്ന് മറിച്ചിടാം. ഒന്ന് നന്നായി മുറുകി വരുന്നത് വരെ കാത്തു നിൽക്കണം. നല്ലോണം ഒന്ന് മൊരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം റെഡിയായി കഴിഞ്ഞു. നല്ല മൊരിഞ്ഞ നെയ്യപ്പം റെഡിയായി. ഒന്നുകൂടെ നല്ല ഒരു കളറ് വരുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണം. എന്നാലേ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടുകയുള്ളൂ. ഇതിൽ അപ്പക്കാരൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ നെയ്യപ്പം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ചൂടോടെ തന്നെ സ്വാദിഷ്ടമായ നമ്മുടെ നെയ്യപ്പം കഴിച്ചു നോക്കാം. ഇന്നത്തെ ഈ പാചകം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. അടുക്കള എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മുൻ എപ്പിസോഡുകൾ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുക്കളയിലൂടെ അടുത്ത ഒരു പാചകവുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. നന്ദി. ദീപ വിനോദ്.